ചേച്ചീൻ്റെ വീട്ടിലാട്ടുള്ള രാവിലെ എണീച്ചൊരു കോഫിയൊക്കെ കുടിച്ച് തോട്ട് കുളിക്കാൻ പോലുള്ള പരിപാടി കേട്ടോ. കുളിക്കാൻ മാത്രമല്ല കുറേ തീരുമാനമുണ്ട്. എൻ്റെ വീടിൻ്റെ മുന്നിലെ തോട് പോലെയല്ല, ഇവിടെ അത്യാവശ്യം നല്ല ആഴം ഒഴുക്കും ഒക്കെ ഉണ്ട്. ഈ കാണുന്ന പേരക്ക മരത്തിൽ കയറി നോക്കി, പക്ഷെ ഒറ്റ പേരക്കയും കിട്ടിയില്ല, ഒക്കെ ചെറുതാണ്. ആരോ ടച്ചിങ്സിനുണ്ടോയെന്ന് അച്ചാറിൻ്റെ പേക്കൊക്കെ ഉണ്ട് ഇവിടെ. ഈ കാണുന്നത് മൊത്തം ചമ്മിയും കൈതയും അങ്ങനെ ഓരോന്നാട്ടോ. കുറേ കാലത്തിന് ശേഷം ഞാനൊരു പൊന്നാമേനെ കണ്ട്, ഇത് ഗോൾഡൻ കളറിലാണ്. പിന്നെ ദാ ഈ കാണുന്ന പച്ചയൊരു ബ്രൗണും കണ്ടിട്ടോ. നിങ്ങളിങ്ങനെ എന്താ പറയുക, ഞാൾ പൊന്നാമ എന്നാണേ പറയുക. പിന്നെ അതിലോട്ട് നടന്നത് ഒരു തുമ്പീനൊക്കെ പിടിച്ച് കുറച്ച് കഴിഞ്ഞ് അതിനെ അങ്ങ് പറത്തി വിടുകയും ചെയ്തിട്ടോ. അങ്ങനെ തോടിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് അതിലോട്ട് നടന്നപ്പോഴാണ് എനിക്കൊരു പാവേൻ്റെ തല കിട്ടിയത്. തല മാത്രമേ ഉള്ളൂ, ഉടലൊന്നുമില്ല. പിന്നെ അതിൻ്റെ മുടിയൊക്കെ അവിടെ നിന്ന് പിന്നിട്ട് അവിടെ തന്നെ ഇരുന്നിട്ടോ. അപ്പോഴാണ് നല്ല പെരും മഴ പെയ്ത്. മഴയത്ത് ഓരോരോ പണി എടുക്കുന്നുണ്ട്. ഞാൻ കുടയും ചൂടി അവിടെ ഇരുന്നേ. മഴയൊക്കെ തോർന്നപ്പോൾ മീനിനെ പിടിക്കാൻ പോവാണ്. സത്യം പറഞ്ഞാൽ എനിക്ക് മീനിനെ പിടിക്കുന്ന ഷോട്ട് കിട്ടിയിട്ടില്ല. പിന്നെ കിട്ടിയ മീനിനെ തോർത്തിലേക്ക് ഇട്ട് ഞാനൊരു ഷോട്ട് എടുത്തേ. ഇത്രയും മീനാണ് കിട്ടിയത്. തിരിച്ചു വരുമ്പോൾ ഇതിനെയൊക്കെ അവിടെ ഇട്ടിട്ട് തന്നെയാണ് കേട്ടോ ഞാൻ പോകുന്നതും. അങ്ങനെ തിരുമ്പലും കുളിയും നീന്തലും എല്ലാം കഴിഞ്ഞ് ഇനി നമുക്ക് വീട്ടിലേക്ക് പോകാനുള്ള സമയമായി. അങ്ങനെ കാറൊക്കെ വന്ന് നേരെ കാർ കയറി വീട്ടിൽ പോയേ.